ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബാറ്റർ ഫിഷ് ഫ്രൈ ആണ്. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ബോൺലെസ് ഫിഷ് 1/2 കിലോ ഇവിടെ ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ 2 പച്ചമുളക് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1/2 മുറി നാരങ്ങാ നീര്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാശ്മീരി മുളക് പൊടി, അരിപ്പൊടി, കോൺഫ്ലോർ, കടലമാവ്. നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുവാണ്. മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം, പച്ചമുളക് അരച്ചതിട്ട് കൊടുക്കാം, നാരങ്ങാനീരൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മസാല ഇപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് 1/2 മണിക്കൂർ വെക്കാം. ഇനി നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ബൗളിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം, കോൺഫ്ലോർ, അരിപ്പൊടി, കാശ്മീരി മുളക് പൊടി. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഫിഷ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം നന്നായിട്ട്. നമ്മുടെ ഫിഷ് ഇപ്പോൾ ഞാൻ ബാറ്ററിനകത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഓയിൽ ഇവിടെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓരോ പീസ് ഫിഷ് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാം. നമ്മുടെ ഫിഷ് ഫ്രൈ ഇപ്പോൾ ഒരു സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഫിഷ് ഫ്രൈ എല്ലാം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതും കൂടെ ഒന്ന് കോരി മാറ്റാം. നമ്മുടെ ബാറ്റർ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാനായിട്ട് നല്ല സോഫ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അതും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും.